ഹായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു വെബ്സൈറ്റിനെയാണ് കേട്ടോ പരിചയപ്പെടുന്നത്. അപ്പോൾ ഈ വെബ്സൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് പണം സമ്പാദിക്കാൻ പറ്റുമെന്നാണ് വെബ്സൈറ്റിൻ്റെ ആളുകളൊക്കെ അവകാശപ്പെടുന്നത്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് കമൻറ്റും അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനൊക്കെ വൃത്തിയായിട്ട് വായിച്ച് നോക്കിയതിന് ശേഷം മാത്രമേ നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും ആക്ഷൻ ഉണ്ടാവും. ഈ ഒരു സീരീസ് ആയിട്ടാണ് ഈ ഒരു വീഡിയോ സീരീസ് നമ്മൾ കൊണ്ടുപോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഇനി തുടർന്ന് ഇത്തരം സാമ്പത്തിക മേഖലയായിട്ട് ബന്ധപ്പെട്ടതുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നേരെ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലേക്ക് പോവാം. അപ്പോൾ അവിടെ വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടായിരിക്കും. അവിടെ നിങ്ങൾക്ക് രണ്ട് ലിങ്കും കിട്ടും. ഒന്ന് ഈ വെബ്സൈറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ലിങ്കാണ്, ഒന്ന് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കാണ്. രണ്ടും ഈ കമ്പനിക്കാർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നേരെ അങ്ങോട്ട് പോവുക. അവിടെ നമ്മുടെ ലിങ്ക് കാണാൻ നിങ്ങൾക്ക് ആ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ എഴുതിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ദയവായിട്ടൊന്ന് ശ്രദ്ധിച്ച് വായിച്ച് നോക്കുകയും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നേരെ പോകുന്നത് വെൽത്ത് ക്ലബ് 9.com എന്ന് പറയുന്ന വെബ്സൈറ്റിലേക്കാണ്. ഒരു ഇന്ത്യൻ നമ്പർ വേണം. നമ്മുടെ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അടുത്തതായിട്ടൊരു പാസ്വേഡ് വേണം. അപ്പോൾ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു പാസ്വേഡ് കൊടുക്കുക. സ്ട്രെങ്ത് എത്രത്തോളം കൂടുന്നു അത്രത്തോളം നല്ലതാണ്. അപ്പോൾ ഒരു പാസ്വേഡ് കൊടുക്കുക. അതേ പാസ്വേഡ് തന്നെ നമ്മൾ റീ എൻട്രി ചെയ്യുക കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോർമലി നമ്മളെല്ലാ ഇതിലും ചെയ്യുന്നത് പോലെ തന്നെയുള്ള ഒരു ക്രിയേഷനാണ്, അക്കൗണ്ട് ക്രിയേഷനാണ് വരുന്നത്. ഇനി ഒരു വെരിഫിക്കേഷൻ കോഡ് ഉണ്ട്. നമ്മൾ മുകളിൽ കൊടുത്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി നമ്മളിവിടെ എൻറ്റർ ചെയ്ത് കൊടുക്കുക. നമുക്ക് മൊബൈലിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഒ ടി പി നമ്മൾ അതിൽ എൻറ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവുകയാണ്. നമ്മുടെ ആ ഒരു കോഡ് അവിടെ വന്നിട്ടുണ്ടായിരിക്കും. താഴത്തൊരു കോഡ് കാണാം. ആ കോഡ് നമ്മൾ ഒന്ന് എഴുതി സൂക്ഷിക്കുക. അതിനുശേഷം നമ്മൾ രജിസ്റ്റർ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുന്നതോട് കൂടിയിട്ട് നമ്മുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവുകയാണ്. അപ്പോൾ നമുക്ക് കാണാം രജിസ്ട്രേഷൻ സക്സസ്ഫുൾ ആയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനി നമ്മൾ ലോഗിൻ ചെയ്യുകയാണ്. നമ്മൾ കുറച്ച് മുമ്പ് ഉപയോഗിച്ച ഫോൺ നമ്പറും അതുപോലെ തന്നെ പാസ്വേഡും തന്നെ ഉപയോഗിച്ചിട്ട് നമ്മൾ വീണ്ടും ഇതിലേക്ക് ലോഗിൻ ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കുറച്ച് മുമ്പ് കൊടുത്ത പാസ്വേഡ് ഒന്നും കൂടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. തൊട്ട് താഴത്ത് നമുക്ക് ഒരു ഇമേജ് കാണാം. ഇമേജ് കോഡ് നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. എന്താണോ കാണുന്നത് അത് ഓരോന്നിലും ഓരോന്നായിരിക്കും. അപ്പോൾ ആ ഇമേജ് കോഡ് ഇവിടെ ക്യാപ്ചർ എന്നാണ് അതിനെ വിളിക്കുക. അത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതോട് കൂടിയിട്ട് നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് ആക്സസ് കിട്ടുകയാണ്. നമ്മളതിൽ ഓൾറെഡി ചെയ്തിട്ടുള്ള ബാലൻസ് നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് പറ്റും. അതിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനുള്ള എമൗണ്ട് ആഡ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇതൊരു തരത്തിലുള്ള ഗെയിമാണ്. നമ്മൾ എമൗണ്ട് വയ്ക്കുന്നു, അതിനനുസരിച്ച് ടൈമിനനുസരിച്ച് നമ്മൾ പ്ലേ ചെയ്യുന്നു. അതിൽ നമ്മൾ ജയിക്കാം തോൽക്കാം. അപ്പോൾ ലാഭം കിട്ടാനും നഷ്ടം വരാനൊക്കെയുള്ള സാധ്യത ഒരുപോലെയുണ്ട്. കൂടുതലും ഏതായിരിക്കും നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഒരാൾക്ക് കിട്ടുമ്പോഴാണ് ഒരാൾക്ക് പോകുന്നത്, ഒരാൾക്ക് പോകുന്നതാണ് മറ്റൊരാൾക്ക് കിട്ടുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നമുക്ക് യു പി ഐ വഴി നമുക്ക് ഇതിലേക്ക് പേയ്മെൻറ്റ് എടുക്കാവുന്നതാണ്. പേ ടി എം, ഗൂഗിൾ പേ ഒക്കെ നമുക്കിതിൽ യൂസ് ചെയ്യാം. ഗൂഗിൾ പേയിലേക്ക് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് മറ്റ് സാധാരണഗതിയിൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നത് പോലെ തന്നെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, എപ്പോഴും ഒരേ അക്കൗണ്ടിലേക്ക് ആയിരിക്കില്ല കേട്ടോ ഈ പേയ്മെൻറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. പല പല ഡിഫറൻ്റ് ആയിട്ടുള്ള അക്കൗണ്ടുകളിലേക്കായിരിക്കും പേയ്മെൻറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, പേയ്മെൻറ്റൊക്കെ ചെയ്ത് അതിൻ്റെ യു ടി ആർ നമ്പർ കോപ്പി ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മളതൊക്കെ കോപ്പി ചെയ്തു നേരെ കൊണ്ടുവന്നു ഇവിടെ പേസ്റ്റ് ചെയ്യാം. ഓക്കെ, യു പി ഐയുടെ ഇൻഫർമേഷൻ നമ്മളിവിടെ കൊടുത്തു. അതിൻ്റെ റെഫറൻസ് നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു. ഓക്കെ, സബ്മിറ്റ് ചെയ്തു. അപ്പോൾ അത് പ്രോസസ്സിംഗ് എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, നമ്മുടെ പ്രോസസ്സിംഗ് കംപ്ലീറ്റ് ആയി. പേയ്മെൻറ്റ് നമ്മളിതിലേക്ക് ആഡ് ചെയ്തു. ഇപ്പോൾ നമുക്ക് നമ്മുടെ ബാലൻസ് ഇവിടെ കാണാനായിട്ട് പറ്റും. ഇനി ഇതിൽ ഗോൾഡ്, ചില്ലറ, സിൽവർ അങ്ങനെ പല ഐറ്റംസ്, ഇതൊരു തരം ഓൺലൈൻ ലോട്ടറി ആണെന്നോ അങ്ങനെ എന്ത് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മുടെ തൊട്ട് ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ വാട്സപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. ആ വാട്സപ്പ് വഴി നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിൽ അവർ പറയും ഇന്ന സാധനം പർച്ചേസ് ചെയ്യുക, ഇന്ന സാധനം ഇന്ന ക്വാണ്ടിറ്റിയിൽ പർച്ചേസ് ചെയ്യുക എന്നൊക്കെ പറയും. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മളിതിൽ ചെയ്യേണ്ടത്, പർച്ചേസും സെയിലൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ അവരേതാണോ പറയുന്നത് അത് എത്ര ക്വാണ്ടിറ്റി ആണോ അതിനനുസരിച്ചിട്ട്, എത്ര എമൗണ്ട് ആണോ അതിനനുസരിച്ചിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുക, ചെയ്തു നോക്കുക. ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടിയെന്ന് വെച്ചിട്ട് എല്ലാത്തിലും കിട്ടിക്കൊള്ളുന്നില്ല, മേ ബി ലോസിനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ രണ്ടും മനസ്സിലാക്കിയിട്ട് മാത്രം ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ഏരിയയൊക്കെ കൃത്യമായിട്ട് വായിച്ച് നോക്കുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ലെവൽ എന്ന് പറഞ്ഞത്. ജ്വല്ലറി ഓഡ് ജെം എന്നാണ് വന്നിട്ടുള്ളത്. അതിൽ 1000 ആണ് പറഞ്ഞത്. അവരെന്താണ് പറയുന്നത്
അതാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ 1000 ഇവിടെ നമ്പർ ഇൻക്രീസ് ചെയ്യുക, ഓർഡർ സക്സസ് ആക്കി. ഇനി ടൈം ഉണ്ട്, ടൈം ഫ്രെയിം നമുക്ക് നോക്കാം, അതിൽ ഏതാണോ വരുന്നത് അതിനനുസരിച്ചിട്ട് നമുക്ക് പ്രോഫിറ്റും മറ്റുള്ളതും കിട്ടാം. ഇത് റൂൾസ് എങ്ങനെയാണെന്നുള്ളതൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. അതവിടെ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും, കൃത്യമായിട്ട് അതിൻ്റെ റൂൾസും റെഗുലേഷൻസും ഒക്കെ കാണാനായിട്ട് പറ്റും. ഇപ്പോൾ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. ഓക്കെ, എമൗണ്ട് ഇൻക്രീസ് ആയത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, നമ്മുടെ അക്കൗണ്ടിൻ്റെ ബാലൻസ് ഇൻക്രീസ് ആയത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്, എങ്ങനെയാണ് ഇപ്പോൾ എടുക്കുന്നത്, എങ്ങനെയാണ് കിട്ടുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി തോന്നുന്നു. ഇത് പോസിറ്റീവും നെഗറ്റീവും ഉണ്ടാവുക കേട്ടോ, ഒരേപോലെ കിട്ടാം പോവാം, രണ്ടിനുള്ള സാധ്യത ഒരുപോലെ ഉണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി മാത്രം ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി വീണ്ടും അടുത്തതിന് വേണ്ടിയിട്ട് നമുക്ക് നോക്കാം, അടുത്ത എങ്ങനെയാണ് വരുന്നത് നോക്കാം. അടുത്തത് വീണ്ടും വന്നിട്ടുണ്ട്, നമ്മൾ കൂട്ടിയ കുറച്ചൊക്കെ നമുക്ക് ഇട്ട് നോക്കിയാലും വലിയ മാറ്റമൊന്നും മീൻസ് അങ്ങനെ ചിലപ്പോൾ പ്രോഫിറ്റ് കിട്ടിയാൽ അതിനനുസരിച്ച് ഉണ്ടായിരിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ കൊമോഡിറ്റീസിൽ ട്രേഡ് ചെയ്യുന്നു, ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ഗോൾഡ് അല്ലെങ്കിൽ ക്രൂഡ് ഓയിലൊക്കെയാണ് എടുക്കുന്നത്, ആ ഒരു സെയിം സെറ്റപ്പാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. സെറ്റപ്പൊക്കെ സെയിമാണ്, പക്ഷേ ഇതിന് ചെറിയ മാറ്റങ്ങളുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാലൊക്കെ നമ്മളിപ്പോൾ ചേഞ്ച് ചെയ്തു, അതിൻ്റെ ഫീസ് ഉണ്ട്, ഓരോന്നിനും ഫീസൊക്കെ ഉണ്ട്. ആ ഫീസ് നമ്മൾ ക്വാണ്ടിറ്റി ലോട്ട് സൈസ് കൂട്ടുന്നതിനനുസരിച്ച് അവിടെ ഫീസൊക്കെ മാറുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഓർഡർ കൊടുത്തു, ഓർഡർ സക്സസ് ആയി. ഇപ്പോൾ വീണ്ടും ടൈമിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. ഓക്കെ, അതും എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, അതും സക്സസ് ആണ്, 8000 ആയിട്ട് ഇൻക്രീസ് ആയിട്ടുണ്ട്. അപ്പോൾ മീൻസ് ബാലൻസ് നമുക്ക് ഇൻക്രീസ് ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു തരത്തിൽ ആളുകൾക്കൊരു വീണ്ടും വീണ്ടും അത് ചെയ്തുകൊണ്ടേ ഇരിക്കാനുള്ള ഒരു ആഗ്രഹം അല്ലെങ്കിൽ ത്വര വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കി മാത്രം മുൻപോട്ട് നീങ്ങുക. എപ്പോഴും ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ ഞാൻ കൊടുത്ത കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടൊന്ന് വായിച്ചു നോക്കാനും കൂടെ ശ്രദ്ധിക്കുക കേട്ടോ. അതിനുശേഷം കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ എമൗണ്ട് കാണാനായിട്ട് പറ്റും. ഇനി ഇത് വിഡ്രോ ചെയ്യാൻ പറ്റുമോ, എങ്ങനെയാണ് വിഡ്രോ ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ നമ്മൾ അവിടുന്ന് നമ്മുടെ നമ്പർ കോപ്പി ചെയ്തു, നേരെ ഇവിടെ വന്നിട്ട് നമ്മൾ വിഡ്രോ ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസൊക്കെ മേലെ കാണിക്കുന്നുണ്ട്, അവൈലബിൾ ബാലൻസ് കാര്യങ്ങളൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്. നേരെ പോവുക, നമുക്ക് വിഡ്രോവിന് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കണം. അപ്പോൾ അത് നോർമലി അതിലെ എല്ലാ കോളങ്ങളും നമ്മൾ ഫില്ല് ചെയ്യുക, ബാങ്ക് നെയിം, അതിലെ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് നെയിം, അതുപോലെ തന്നെ IFSC കോഡ്, അക്കൗണ്ട് നമ്പർ, ബാക്കി മൊബൈൽ നമ്പർ ഡീറ്റെയിൽസൊക്കെ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക, അത് സേവ് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അക്കൗണ്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അതിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ പറ്റും. വെരിഫിക്കേഷൻ കോഡ് വരും, OTP വന്നു കഴിഞ്ഞാൽ അതിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക, ആഡ് ചെയ്യുക, പരിപാടി പിടുത്തം വിട്ടു. ഇതാണ് ഇതിൻ്റെ ഒരു സ്ട്രക്ചർ, അല്ലെങ്കിൽ ഇതാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ വിഡ്രോ ചെയ്യാൻ വേണ്ടി പോവാണ്. വിഡ്രോ എന്നുള്ള ടാബ് കണ്ടു കഴിഞ്ഞാൽ അതിൽ ക്ലിക്ക് ചെയ്യാം. 400 രൂപ മുതൽ അങ്ങോട്ട് 50,000 രൂപ വരെയാണ് വിഡ്രോയലിൻ്റെ ലിമിറ്റ് വരുന്നത്. ഓരോ സെക്ഷനുകൾ, ഓരോ സ്ലാബുകളാക്കി തിരിച്ചിട്ടുണ്ട്. അതിലിപ്പോൾ 8000 രൂപയാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ 8000 രൂപ നമുക്കതിന്ന് വിഡ്രോ ചെയ്യാം. വിഡ്രോയലിനും ഫീസ് ഉണ്ട് കേട്ടോ. വിഡ്രോ ചെയ്യുന്ന സമയത്ത് 8000 രൂപ വിഡ്രോ ചെയ്യാനായിട്ട് 240 രൂപയാണ് അതിൻ്റെ വിഡ്രോവൽ ഫീസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ടൈമും ശ്രദ്ധിക്കുക, അത് എല്ലാ എപ്പോൾ 24 hours നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റില്ല. അവിടെ ടൈം കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. നമ്മൾ വിഡ്രോയലിന് അപ്ലിക്കേഷൻ കൊടുത്തു, പേയ്മെൻറ്റ് ഇപ്പം നമുക്ക് പെൻഡിങ്ങിൽ കിടക്കുകയാണ്. ഓക്കെ, നമ്മളൊന്ന് റിഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ കാണാൻ പറ്റും പേ സക്സസ്, നമുക്ക് അക്കൗണ്ടിലേക്ക് എമൗണ്ട് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇടേണ്ടതെന്നുള്ളതും എങ്ങനെയാണ് ഇതിന് വിഡ്രോ ചെയ്യേണ്ടതെന്നുള്ളതും ഏകദേശമൊക്കെ നോക്കി. അപ്പോൾ ഇനി ഇതിൻ്റെ തുടർ വീഡിയോകളൊക്കെ വരുന്നതായിരിക്കും, അതായത് ഇതിൻ്റെ മാത്രമല്ല ഇത്തരം സംഭവങ്ങളുടെയൊക്കെ ഒരു തുടർ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോയിൽ, വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. താങ്ക്സ് ഫോർ വാച്ചിങ്.